പ്രിയമുള്ളവരെ, കവിതാ അവതരണ പരിപാടിയിൽ രണ്ടാമതായി അവതരിപ്പിക്കുന്നത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ ഏതാനും വരികളാണ്. മലയാള സാഹിത്യത്തിലെ ഉത്തമ കാവ്യഗ്രന്ഥങ്ങളിൽ ഒന്നാം സ്ഥാനം കൃഷ്ണഗാഥയ്ക്കുണ്ട് എന്ന് നമുക്കറിയാം. സാഹിത്യ സമ്പന്നമായ കൃതിയാണ് കൃഷ്ണഗാഥ. സരളമായ പ്രമേയവും മൃദുലമായ ഭാഷയും കൊണ്ട് കോമളഭാവങ്ങളാൽ നിറഞ്ഞുകിടക്കുന്ന കാവ്യഗ്രന്ഥം. ശ്രീകൃഷ്ണൻ്റെ അവതാരം തൊട്ട് സ്വർഗാരോഹണം വരെയുള്ള ഭാഗങ്ങളാണ് ഇതിൽ വർണ്ണിച്ചിട്ടുള്ളത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണഗാഥ അവരുടെ പാരായണത്തിൻ്റെ ഒരു ഭാഗമാണ്. രാമായണവും കൃഷ്ണപ്പാട്ടും വായിക്കുക എന്നത് ഒരു ശീലമാക്കിയ ജനവിഭാഗം ഈ മലയാളക്കരയിലുണ്ട്. അതുകൊണ്ട് തന്നെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ രാമായണത്തിനു ശേഷം ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ ഒരു ഭാഗം, ഇത് വർണ്ണന നിറഞ്ഞുകിടക്കുന്ന ഒരു ഭാഗമാണ്. ഹേമന്ത ലീലാവർണ്ണനം എന്ന ഭാഗമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ തണുപ്പ് വർദ്ധിച്ചപ്പോൾ ആളുകൾക്ക് ഉണ്ടാകുന്ന വിഷമങ്ങൾ ചെറുശ്ശേരി നർമ്മഭാവത്തോടെ വർണ്ണിക്കുന്നുണ്ട്. ഉൽപ്രേക്ഷകൾ കലർത്തി വർണ്ണിക്കുന്നുണ്ട്. അതിലെ വരികൾ നോക്കുക. ശീതം തഴച്ചോരു ഹേമന്തകാലവും ആമന്ദം പോന്നിങ്ങു വന്നിതപ്പോൾ പാലാഴിത്തൂവെള്ളം തൂകുന്ന പോലെ നൽ പ്രാലേയം തൂകിത്തുടങ്ങിയതെങ്ങും. പ്രാലേയം തൂകിത്തുടങ്ങിയതെങ്ങും. ചണ്ഡനായുള്ളൊരു പങ്കജനാഥൻ തന്മണ്ഡലം മങ്ങി ചമഞ്ഞുകൂടി. കെൽപ്പില്ല യാദവർക്കൊപ്പുണ്ടായി മേവൂകിൽ കെൽപ്പരെ വെന്നിടാമെന്നേയുള്ളൂ. കെൽപ്പരെ വെന്നിടാം എന്നേയുള്ളൂ. വാരുറ്റ കാന്തി കലർന്നുള്ള വാരീജ മോരോനേ മങ്ങി മയങ്ങിയതപ്പോൾ. വാരുറ്റ കാന്തി കലർന്നുള്ള വാരീജ മോരോന്നേ മങ്ങി മയങ്ങിയതപ്പോൾ. കാന്തനു കാന്തി കുറഞ്ഞതു കാണുമ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. കാന്തനു കാന്തി കുറഞ്ഞതു കാണുമ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. ചേർത്തു നിന്നുള്ളൊരു ശീതത്തെ പൂണ്ടു നിന്നാർത്തന്മാരായി ചമഞ്ഞെല്ലാരും. കൈത്തലം കൊണ്ടൂതൻ മാറത്തു നന്നായി സ്വസ്തിക ബന്ധം തുടങ്ങിയതെങ്ങും.
വായിപ്പാർന്നു നിന്നുള്ള കാർപ്പാസം കൊണ്ടുള്ള കൂർപ്പാസം മേനിയിൽ ചേർത്തെപ്പോഴും ആദിത്യ സേവയും പാവക സേവയും ആയിത്തുടങ്ങി പലർക്കുമപ്പോൾ ആദിത്യ സേവയും പാവക സേവയും ആയിത്തുടങ്ങി പലർക്കുമപ്പോൾ. ചെറുശ്ശേരി സരസമായിട്ടാണ് ഈ കുളിർകാലത്തിൻ്റെ മനുഷ്യഭാവം വർണ്ണിക്കുന്നത്. ഹേമന്തകാലം വന്നതോടെ പാലാഴിയിലെ ജലം പോലെ മഞ്ഞ് പെയ്തു തുടങ്ങിയതോടെ ജനങ്ങളാകെ പരവശരായി. സൂര്യമണ്ഡലം പോലും മങ്ങിപ്പോയി. ഈ വാരുറ്റ കാന്തി കലർന്ന താമരപ്പൂക്കൾ സൂര്യൻ മങ്ങിയപ്പോൾ താമരകളും മങ്ങാൻ തുടങ്ങി. അത് കണ്ടിട്ട് കവി പറയുന്നു, ഭർത്താവിന് ശോഭ കുറഞ്ഞാൽ ഭാര്യയ്ക്കും അതിൻ്റെ കോട്ടം സംഭവിക്കുമല്ലോ. ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഈ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ കൈകൾ മാറത്തു ചേർത്തും തടിച്ച കുപ്പായം ധരിച്ചും ആളുകൾ വെയിലു കായാനും തീ കായാനും തുടങ്ങിയെന്ന് ചെറുശ്ശേരി വർണ്ണിക്കുന്നു. വർണ്ണനാ വൈഭവം കൊണ്ട് നിറഞ്ഞ കൃഷ്ണഗാഥ ഇത്തരം അനേകം സന്ദർഭങ്ങൾ നിറഞ്ഞു കിടക്കുന്നതാണ്. അതെല്ലാം ഒരു ചെറിയ സമയം കൊണ്ട് പരിചയപ്പെടുത്തുക പ്രയാസമാണ്. എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ നിന്നും വേറിട്ട ഒരു ഭാവനാലോകമാണ്, അല്ലെങ്കിൽ ഒരു ഭാവുകത്വമാണ് ചെറുശ്ശേരി മലയാളികൾക്ക് പകർന്നു നൽകുന്നത്.